എന്തുപറഞ്ഞാലും അറുത്തു പറയുന്ന ആളാണ് കൃതേ. ശ്രീരാമകൃഷ്ണദേവന്റെ ഒരു അനന്തരവൻ. പക്ഷേ ഏക സഹായി അദ്ദേഹം ദക്ഷിണേശ്വരത്ത് എത്തുന്നത്. ശ്രീരാമകൃഷ്ണദേവന്റെ ബന്ധുക്കൾ പലരുമാണ് ദക്ഷിണേശ്വരത്ത് എത്തുന്നുണ്ട്. രാമകുമാരൻ തന്നെ എങ്ങനെയാണ് ദക്ഷിണേശ്വരത്ത് എത്തുന്നത്? തന്റെ കൂട്ടുകാരിൽ പലരും, ബന്ധുക്കളിൽ പലരും, ബന്ധുക്കളും കൽക്കട്ടയിലും മറ്റും പോയി പണം സമ്പാദിച്ച് വീട് നോക്കുന്നു. തൻ്റെ അത്രയും പോലും കഴിവില്ല, അവർക്ക് സാമർഥ്യവുമില്ല, എന്നിട്ടും അവരൊക്കെ ജീവിതത്തിൽ വിജയിക്കുന്നു. തനിക്കും അതൊന്ന് പരീക്ഷിച്ചാൽ എന്താ എന്ന് തോന്നി. അങ്ങനെയാണ് രാമകുമാരൻ കൽക്കട്ടയിൽ എത്തുന്നത്. എന്നിട്ടൊരു സംസ്കൃത സ്കൂൾ തുടങ്ങി. അന്നായാലും ഇന്നായാലും സംസ്കൃതമൊക്കെ പഠിക്കാൻ ആൾക്കാർ നന്നേ കുറവാണ്. ഇന്നത്തെ കാര്യം പ്രത്യേകിച്ചും പറയുകയും വേണ്ട. പക്ഷെ അത് പരാജയമായിരുന്നു. അപ്പോഴാണ് അവിടെ കൽക്കത്തയിൽ അടുത്ത് ദക്ഷിണേശ്വരത്ത് റാണി രാസമണി എന്നൊരു ധനിക ഒരു ക്ഷേത്രം കെട്ടി. അവിടെ പ്രതിഷ്ഠയ്ക്ക് ഒരാളെ ആവശ്യം വന്നു. രാമകുമാരന്റെ അടുക്കൽ ആളെത്തുന്നു. രാമകുമാരൻ ദക്ഷിണേശ്വരം ക്ഷേത്രത്തിലെത്തി. കുടീപാടിയിൽ റാണി രാസമണിയുടെ കൊട്ടാരമാണ്. ഇന്നും അതവിടെയുണ്ട്. ആദ്യകാലത്ത് ശ്രീരാമകൃഷ്ണദേവൻ അവിടെ ആയിരിക്കണം താമസിച്ചിരുന്നത്. അന്ന് ക്ഷേത്രത്തിലെ മുറിയിലായിരിക്കയില്ല. പിന്നീട് ദക്ഷിണേശ്വരം ക്ഷേത്രം കടലും കടന്ന് പലയിടത്തും പേരെടുത്തു. അപ്പോൾ റാണി രാസമണിയുടെ ബന്ധുക്കളും അല്ലാത്തവരുമൊക്കെ അവിടെ ക്ഷേത്രം കാണാനും അവിടെ ഒന്ന് രണ്ട് ദിവസം താമസിച്ചും ഒക്കെ പോകാറുണ്ട്. അപ്പോഴായിരിക്കണം ശ്രീരാമകൃഷ്ണൻ ദക്ഷിണേശ്വരം ക്ഷേത്രത്തിലെ മുറിയിലേക്ക് താമസം മാറ്റിയത്. പിന്നീട് അറിഞ്ഞു കേട്ട് ഹൃദയൻ, ഹസ്ര, ഹലദാരി അങ്ങനെ പലരും ദക്ഷിണേശ്വരത്തെത്തുന്നുണ്ട്. അമ്മാവിൻ്റെ അടുത്ത് പോയാൽ തൻ്റെ ജീവിത നിവർത്തിക്ക് ഒരു വഴി കാണും എന്നെങ്കിലും അങ്ങനെയാണ് ഹസ്ര എത്തുന്നത്, ഹൃദയൻ എത്തുന്നത്. ഹൃദയനോട് പറയും, നീ ചെന്നിട്ട് ആ സന്യാസിനിയെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരുമോ എന്ന്. ഹൃദയൻ പറഞ്ഞു, അമ്മാവ, അമ്മാവൻ അവരെ അറിയില്ല, അവരമ്മാവനെയും അറിയില്ല, വിളിച്ചാൽ തന്നെ എന്തിനു വരണം എന്ന് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. ഉടനെ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, നീ എൻ്റെ പേര് അവരോട് പറഞ്ഞാൽ മതി, അവർ തീർച്ചയായും ഇവിടെ എത്തും എന്ന്. കടവിലേക്ക് എത്തി. അപ്പോഴേക്കും ആ സന്യാസിനി അവരുടെ ആകാര രൂപം അവിടെ പറയുന്നുണ്ട്. ഏകദേശം 30 എത്തുന്ന തലമുടി, ഇടതൂർന്ന തലമുടി. വയസ്സ് ഏകദേശം 40 കാണും, പക്ഷേ 30 കൂടുതൽ തോന്നിക്കുകയില്ല. ആകാര സൗഷ്ഠമായിട്ടുള്ള ശരീരം. താമരപ്പൂ മാതിരിയുള്ള കണ്ണുകൾ. ആര് കണ്ടാലും ഒന്ന് എത്തി നോക്കുകയും ചെയ്യും. സന്യാസിനിയുടെ കാവ്യ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഒരു ത്രിശൂലവും കയ്യിലുണ്ട്. കക്ഷത്തിൽ ഒന്നോ രണ്ടോ കാവ്യ വസ്ത്രങ്ങളും ഉണ്ട്. അവരങ്ങനെ വള്ളത്തിൽ നിന്നും കയറി, വള്ളത്തിൽ നിന്നും ഇറങ്ങി, പടവുകൾ കടന്ന്, ഒന്നോ രണ്ടോ പടവുകൾ കടന്നു. അപ്പോഴേക്കും ഹൃദയം താഴെ എത്തി. ഈ രണ്ട് പടവുകൾ ഒന്നിച്ചാണ് ഹൃദയൻ ഇറങ്ങിയതും. ഭൈരവ ബ്രാഹ്മണിയും അങ്ങനെ തന്നെയാണ്. ശ്രീരാമകൃഷ്ണദേവനെ കാണാനുള്ള തിടക്കവും. എന്നിട്ട് ഹൃദയൻ ഭൈരവ ബ്രാഹ്മണിയോട് പറഞ്ഞു, എൻ്റെ അമ്മാവൻ ഇവിടെ ദക്ഷിണേശ്വരം ക്ഷേത്രത്തിലുണ്ട്, ഒന്ന് വിളിക്കുന്നുണ്ട്, വരുമോ എന്ന് ചോദിച്ചു. വരാൻ കുഞ്ഞെ, വരാം. അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക്
മൂന്ന് പേർക്ക് ആദേശം കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു, ഉപദേശം കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അതിനുള്ള ആദേശവും അമ്മ തന്നിട്ടുണ്ട്. വിശ്വജനനി രണ്ടുപേരുടേത് കഴിഞ്ഞു, മൂന്നാമത്തെ ആൾ ഈ ദക്ഷിണേശ്വരത്ത് ഈ കടവിന്റെ ഈ ഗംഗയുടെ കടവിൽ എവിടെയോ അടുത്ത് എവിടെയോ ക്ഷേത്രത്തിലാണ് താമസിക്കുന്നത് എന്ന് എനിക്കൊരു വെളിപാടുണ്ടായി. അതനുസരിച്ചാണ് ഞാൻ വഞ്ചി കയറി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് എന്റെ ദേഹത്തെ കാണാൻ തിടുക്കമായി, പോകാം കുഞ്ഞെ നമുക്ക് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയനെയും കൂട്ടി ഭൈരവ പിതാമണി ശ്രീരാമകൃഷ്ണദേവന്റെ മുറിയിൽ എത്തി. രണ്ടുപേരും കണ്ട് പരിചയമായതോടെ എന്തെന്നില്ലാത്തൊരു സ്നേഹം രണ്ടുപേരുടെയും അടുക്കൽ വന്നു. ശ്രീരാമകൃഷ്ണദേവനെ സംബന്ധിച്ചിടത്തോളം തന്റെ പെറ്റ അമ്മയെ വളരെ നാളായി കാണാതിരുന്ന് കണ്ടുകിട്ടിയ സന്തോഷം, ഭൈരവി ബ്രാഹ്മണിയെ സംബന്ധിച്ചിടത്തോളം തന്റെ മകനെ വളരെ നാളായി കാണാതിരുന്ന് കണ്ടുകിട്ടിയ സന്തോഷം, രണ്ടുപേരും എന്നിട്ട് ഉള്ളു തുറന്ന് അവിടെ തന്റെ സാധനകളുടെ കാര്യങ്ങൾ പറയുകയാണ്. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, അമ്മേ ആൾക്കാരൊക്കെ എന്നെ ഭ്രാന്തൻ എന്നാണ് പറയുന്നത് വിളിക്കുന്നത്. കാര്യമല്ല ഹൃദയനോട് പറയുകയും ചെയ്തു, എങ്ങനെ ഈ നിന്റെ അമ്മാവൻ പോയാൽ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് ക്ഷേത്ര അധികാരികൾ. പക്ഷെ ഹൃദയൻ എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കും?